നമസ്കാരം, ഞാൻ രാകേഷ് എം ജി. നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ മുമ്പോട്ട് വരാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും നമ്മുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ? ശരിക്കും ഇങ്ങനൊരു കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഹരീഷ് ബാലകൃഷ്ണനാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: രാകേഷ് ബ്രോ, എൻ്റെ വാഹനം 2016 മോഡൽ ഓൾട്ടോ 800 ആണ്. ഇപ്പോൾ 56,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഒരു ദിവസം മുന്നേ വാഹനം മാരുതി സർവീസ് സെൻറ്ററിൽ പീരിയോഡിക് സർവീസിനായി നൽകിയിരുന്നു. സർവീസ് കഴിഞ്ഞ് വാഹനം തിരിച്ച് തന്നപ്പോൾ സർവീസ് അഡ്വൈസർ പറഞ്ഞു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ബോക്സ് വളരെ ചെറിയ രീതിയിൽ ഡാമേജ് ഉണ്ടെന്ന് ആണ്. വളരെ ചെറിയ രീതി ഒരു പ്ലേ ഉണ്ട് എന്നും പറഞ്ഞു. അത് റീപ്ലേസ് ചെയ്യണമെങ്കിൽ 12,000 രൂപ ഏകദേശമാകുമെന്നും പറഞ്ഞു. എൻ്റെ കയ്യിൽ അത്രയും പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ നോക്കാമെന്നും. അപ്പോൾ പറഞ്ഞു എങ്കിൽ തൽക്കാലം മാറണ്ട, വളരെ ചെറിയ രീതിയിലായതുകൊണ്ട് ഓടുന്നത് കൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നും. അടുത്ത സർവീസിന് വരുമ്പോൾ മാറണമെന്നും പറഞ്ഞു. ഇതിനെക്കുറിച്ച് ദയവ് ചെയ്തൊരു വീഡിയോ ചെയ്യാമോ? ഷുവറായിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓൾട്ടോ 800 വാഹനത്തിന് ഈ 12,000 രൂപ വരുന്നില്ല. അപ്പോൾ സ്റ്റിയറിംഗ് ബോക്സ് ആണോ കോളമാണോ എന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാം. സ്റ്റിയറിംഗ് ബോക്സിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റേറ്റ് വരുന്നില്ല, കുറച്ചുകൂടെ താഴെയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ മാറണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ സൗണ്ട് മാത്രമേ ഉള്ളെങ്കിൽ അത് മാറിയില്ലെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ അൺഈവനായിട്ടുള്ള റോഡിൽ കൂടെയൊക്കെ ഓടിക്കുന്നത് കൊണ്ടാണ് ശരിക്കും ഈ സ്റ്റിയറിംഗ് ബോക്സിന് പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരുന്നത്. അതായത് നല്ല കട്ടറുള്ള റോഡിലൊക്കെ നമ്മളൊന്ന് ബ്രേക്ക് ചവിട്ടി പതുക്കെ വാഹനം ഇറക്കിക്കൊണ്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിനൊന്നും ഒരു 56,000 കിലോമീറ്ററിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നതായിരിക്കത്തില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ യൂസേജോ കാര്യങ്ങളോ ഒക്കെ പ്രോപ്പർ അല്ലാത്ത, അതായത് നല്ല ഗട്ടറുള്ള വഴി കൂടെയൊക്കെ നല്ല രീതിക്ക് അടിച്ചു വിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലാണ് മെയിനായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിനൊക്കെ പെട്ടെന്ന് കംപ്ലയിൻറ്റ് വരുന്നത്. എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ടയർ സ്പീഡിൽ ചാടുന്നതിനനുസരിച്ച് ഈ ടയറുമായിട്ട് ഒരു ടൈറോഡ് കണക്ഷനിലാണ് നമ്മുടെ സ്റ്റിയറിംഗ് ബോക്സിലോട്ട് വരുന്നത്. ടൈറോഡ് എൻ്റെ നേരെ സ്റ്റിയറിംഗിൻ്റെ റാക്ക് കാര്യങ്ങളൊക്കെയാണ് കണക്ഷൻ പോകുന്നത്. അപ്പം ഇത് എപ്പോഴും ഈ അപ്പ് ആൻഡ് ഡൗൺ മോഷൻ വന്ന് ഇതിനകത്തൊരു ബോൾ ജോയിൻറ്റ് വരുന്നുണ്ടെങ്കിൽ പോലും ചെറിയ രീതിക്ക് ഒരു വൈബ്രേഷൻ നമ്മുടെ റാക്കിനും വരുന്നുണ്ട്. അങ്ങനെ ആ റാക്ക് എന്ന് പറഞ്ഞാൽ റോഡ് മാത്രമാണ്, അതായത് രണ്ട് സൈഡും കണക്ട് ചെയ്യുന്ന ഒരു റോഡ്. ഈ റോഡിനും ചെറിയൊരു പ്ലേ അതല്ലെങ്കിൽ ചെറിയൊരു വൈബ്രേഷൻ വന്ന് നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുന്നതിനൊക്കെ അനുസരിച്ച് ഇതിന് പതുക്കെ തേയ്മാനം വരും. ഇത് കാലക്രമേണേ വരത്തുള്ളൂ. അങ്ങനെ ഒരു തേയ്മാനം വരുന്നുണ്ടാണ് ഇങ്ങനെ ഒരു അടിപ്പ് സംഭവിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ വാഹനത്തിനകത്ത് കയറുന്ന സ്റ്റിയറിംഗ് അത്യാവശ്യം സ്പീഡിൽ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു മോഷനിൽ ഒന്ന് സ്പീഡ് തിരിക്കുകയാണെങ്കിൽ താഴെ നിന്ന്, അതായത് മെയിനായിട്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ടക്ക് എന്ന് പറഞ്ഞൊരു ഒച്ച കേൾക്കാൻ സാധിക്കും. അങ്ങനെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിനും സ്റ്റിയറിങ്ങിനും ഒരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ചെറിയ രീതിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഉടനെ മാറേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എന്നാൽ ഇച്ചിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ സൗണ്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മാറി വിടുന്നത് നല്ലതായിരിക്കും. കാരണം അത് അലൈൻമെൻറ്റിനെ വരെ ബാധിക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ചെറിയ രീതിക്കെങ്കിലും നമ്മുടെ ടയറിന് ഷെയ്ക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ മുമ്പോട്ട്, അതായത് ഉടനെ വരുമെന്നല്ല, മുമ്പോട്ട് നമുക്ക് വരാനുള്ള സാധ്യതകളാണ് ഞാൻ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഒരു കാരണവശാലും തള്ളിക്കളയരുത്. ഇങ്ങനൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കി വിടുന്നത് ഏറ്റവും നല്ലതാണ്.